प्रधानमंत्री ഡെഗിനറേറ്റഡ് കെ രൂപ മേ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ബയോളജിക്കൽ പോയിട്ട് ലോജിക്കൽ പോലുമല്ലാത്ത ഈ മഹാനുഭാവൻ പറയുന്നത് എന്താണെന്നോ എന്തു ഭാഷയാണെന്നോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രത്യേകിച്ച് ഈ വിശ്വഗുരുവിന്റെ അനുയായികൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദമുള്ള ഈ മഹാജ്ഞാനിക്ക് താൻ ഭഗവാന്റെ ഭൂമിയിലെ അവതാരമായി എന്ന് ബോധ്യം വന്നതിനു ശേഷം ഭാഷാവരം കിട്ടിയിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. ഭാഷാവരം കിട്ടിയിട്ടുള്ള പലരുടെയും വീഡിയോകൾ നിങ്ങളിൽ പലരും കണ്ടിരിക്കുമല്ലോ. അവർ പറയുന്നത് ഏത് ഭാഷയാണെന്ന് കാണുന്നവർക്ക് പോയിട്ട് അവർക്ക് പോലും അറിയില്ല. എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദമുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. രാഷ്ട്രപതിയെ കണ്ട് മന്ത്രിസഭ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ച ശേഷം പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴാണ് ഈ മഹാഭാഷണം. പെട്ടെന്നുള്ള അറേഞ്ച്മെന്റ് ആയതിനാൽ ടെലിപ്രോംപ്റ്റർ സ്ഥാപിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ദേ കിടക്കുന്നു ചില അസൂയക്കാർ പ്രചരിപ്പിക്കുന്നത് ലോക്സഭാ ഇലക്ഷൻ ഫലം പുറത്തു വന്നതിന് ശേഷം ടെലിപ്രോംപ്റ്റർ വിറ്റു എന്നാണ്. അതിന് അവർ തെളിവും കാണിക്കുന്നു. OLX വിൽപ്പനക്കിട്ടിരിക്കുന്ന ഈ യൂസ്ഡ് സെലിബ്രിറ്റി ആക്ടർ ടെലിപ്രോംപ്റ്റർ മൈ ഫ്രണ്ട് ഡോളൻ ട്രൂമ്പിന്റെ ഈ പ്രസംഗം ശരിക്കൊന്ന് കണ്ടോളൂ. രാഷ്ട്രപതി ജീനെ മുജെ അഭി ബുലായാ ഥാ ഔർ മുജെ പ്രധാനമന്ത്രി 1, 2, 3, 4, 5, 6 ഡെഗിനറേറ്റഡ് കെ രൂപ മേ പോരട്ടെ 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 കാം കർ രഹേ ഏക നിമന്ത്രൺ നിയുക്തി ദി ഹൈ മുജെ പ്രധാനമന്ത്രി ഞെക്കിക്കേറ്റനെ കെ രൂപ മേ പിടി കിട്ടുന്നില്ല. ഒന്നുകൂടി കേട്ടു നോക്കാം. പ്രധാനമന്ത്രി ഡെഗിനറേറ്റഡ് കെ രൂപ മേ കാം കർ രഹേ ഏക നിമന്ത്രൺ നിയുക്തി ദി ഹൈ മുജെ പ്രധാനമന്ത്രി ജജ്ജി ജെ ജജ്ജജ്ജെ കെ രൂപ മേ വൺ മോർ ഔർ മുജെ പ്രധാനമന്ത്രി ഡെഗിനറേറ്റഡ് കെ രൂപ മേ കാം കർ രഹേ ഏക നിമന്ത്രൺ നിയുക്തി ദി ഹൈ മുജെ പ്രധാനമന്ത്രി ജഗ ബാചാച്ച ഞാൻ വിട്ടു. ഈ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. ചിരിക്കണോ അതോ കരയണോ എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കാം കര യത്നിമൻ ഇനി എനിക്ക് വയ്യ. കഷ്ടം തന്നെ സജി. നിയുക്ത പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ഡെസിഗ്നേറ്റഡ് ആ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഫോൾഡറിൽ എന്താണ് നോക്കുന്നത്? അതിൽ എഴുതി വെച്ചു തന്നിട്ടുണ്ടോ? ഏതായാലും ഒരു സമാധാനമുണ്ട്. ജയശങ്കർ വിശ്വഗുരുവിൽ നിന്ന് വിശ്വബന്ധു വരെ ആക്കി കുറച്ചിട്ടുണ്ട് ഈ തിരഞ്ഞെടുപ്പിന് ശേഷം. എന്തായാലും ജയശങ്കര അല്പം കൂടി ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ. നിതീഷ് നായിഡു ഡസ്റ്റ്ബിൻ അലയൻസിനെ തള്ളിക്കയറ്റിയില്ലേ കുറെ പേർ ചേർന്ന്? കുറെ നാൾ കൂടി ചിരിച്ചു ചാവാനുള്ള ഒരു അവസരം. അതോടൊപ്പം രാജ്യത്തിന്റെ ഭാവിയെ ഓർത്ത് സഹതപിക്കാനും.